അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദിവസവും നമ്മൾ ചൊല്ലി വരാറുള്ള സ്വലാത്തിന്റെ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ മജ്ലിസ് എല്ലാം ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع أصحاب البدريين وسائر الصحابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة ويس القرن وأمه رضي الله عنهما. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأقطاب والأغياس والأولياء والشهداء من لدن آدم النبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة تاج العلماء قدس الله سره العزيز، وإلى حضرة أم أستاذ قدس الله سره العزيز، وإلى حضرة بصوت تقل قدس الله سره العزيز، وإلى حضرة سي ولي الله مدبودي قدس الله سره العزيز، وإلى حضرة عاشق الرسول كندور أستاذ قدس الله سره العزيز، وإلى حضرة سيد يوسف الجيلاني، وإلى الطور تقل قدس الله سره العزيز، وإلى حضرة بحر العلوم وكي أستاذ قدس الله سره العزيز، وإلى حضرة تلولنغاني باب مسليا قدس الله سره العزيز، وإلى حضرة شافنغاني باب مسليا قدس الله سره العزيز، كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി കൂട്ടുകുടുംബങ്ങളിൽ നിന്ന്, നാടുകളിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ട ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ നമുക്ക് ഓതി ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إن شاء الله. ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റാണ് ഇൻഷാ അല്ലാഹ് ആദ്യമായി ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാഹ് സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. ഒരു ദിവസം മുഴുവൻ ദിക്ർ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അതിമഹത്തായ ദിക്റാണ് ഇൻഷാ അല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ നമ്മുടെ ഈ മജ്ലിസും അല്ലാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. പങ്കെടുക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈർ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളിവിടെ ചൊല്ലുന്ന ഓരോ സ്വലാത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഈ സ്വലാത്ത്, നമ്മോട് ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും നമ്മുടെ പേരും നമ്മുടെ മാതാപിതാക്കളുടെ പേരും സഹിതം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹളറത്തിലേക്ക് നമുക്കത് ഷഫാഅത്ത് കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശ ലഭിക്കാൻ ഇതൊക്കെ കാരണമായതാണ് സ്വലാത്ത്. അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകളൊക്കെ ധാരാളം സ്വലാത്ത് ദിവസവും ജീവിതത്തിൽ ധാരാളം ചൊല്ലുക. ഹൃദയം തുറന്ന് ഹബീബായ തങ്ങളുടെ ആ ഇഷ്ക്, അവിടുത്തെ സ്നേഹം, അവിടുത്തെ ഷഫാഅത്ത് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാഹ് സർവകാര്യങ്ങൾക്കും പരിഹാരമാണ് സ്വലാത്ത്. ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ പ്രശ്നങ്ങൾക്കും വലിയ പ്രയാസങ്ങളാണോ, രോഗങ്ങളാണോ, കടം കൊണ്ട് വിഷമിക്കുന്നവരാണോ, മറ്റു പ്രയാസങ്ങൾ കൊണ്ടൊക്കെ ഏതെല്ലാം നിലക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അതിനൊക്കെ പരിഹാരമാണ് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിൽ നിന്നും മജ്‌ലിസും സ്വലാത്തിൽ നിന്നൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് മനസ്സിന് നല്ല ആരോഗ്യം, മനസ്സിൻ്റെ ആരോഗ്യം, മനസ്സിനുള്ള ഉന്മേഷം അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലുന്ന നമ്മുടെ ശബ്ദങ്ങൾ എല്ലാ മദീന റൗള ഷരീഫിൽ എത്തണം എന്ന നിയ്യത്തോടെ ആത്മാർത്ഥമായി ഹൃദയം അറിഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നുണ്ട്. അവിടുത്തെ ശഫാഅത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമുക്ക് ഒരുമിച്ചിരുന്നു സ്വലാത്ത് ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل وسلم وبارك عليه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار اللهم إنك عفو تحب العفو فاعف عني اللهم إنك عفو تحب العفو فاعف عني اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخلني الجنة يا رب العالمين اللهم اعتقني من النار وادخلني الجنة يا رب العالمين اللهم اعتقني من النار وادخلني الجنة يا رب العالمين അല്ലാഹുവേ ദിവസത്തിൽ ഞങ്ങൾ ചൊല്ലിയ 100-ലധികം സ്വലാത്തുകൾ അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ നീ ഖബൂലാക്കണേ അല്ലാഹ് റബ്ബേ ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ പാപികളാണല്ലാഹ് ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന ദോഷങ്ങളും അല്ലാഹ് ഈ രാവിന്റെ പുണ്യ ദിവസത്തിന്റെ മജ്‌ലിസിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ റബ്ബേ അല്ലാഹ് നീ ഞങ്ങൾക്ക് നീ മാഫ് നൽകണേ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പ് തന്നില്ലെങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ അല്ലാഹ് ഞങ്ങൾ നഷ്ടപ്പെട്ടവരായി പോകുമല്ലോ അല്ലാഹ് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടല്ലാഹ് നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹുവേ ഒരുപാട് സങ്കടങ്ങൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ ഉള്ളവരുണ്ടല്ലാഹ് ഇലവിൽ പങ്കെടുക്കുന്നവരിൽ പലവരും അല്ലാഹ് ഒരുപാട് പേരുകൾ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞവരുണ്ടല്ലാഹ് അല്ലാഹുവേ സ്വലാത്തിന്റെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആമീൻ പറയുന്ന ഓരോരുത്തരുടെയും മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അറിയുന്ന റബ്ബേ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും കാണുന്ന റബ്ബേ ആരും കാണാതവർ കണ്ണീര് കാണുന്ന റബ്ബേ ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാഹ് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടല്ലാഹ് കടങ്ങളൊക്കെ നീ വീട്ടാനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ അല്ലാഹുവേ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ പങ്കെടുക്കുന്നവരുടെ പലവരുടെയും രോഗികളുണ്ടല്ലാഹുവേ നാട്ടിലും ഇവിടെ പ്രവാസ ലോകത്തിലും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ പൂർണ്ണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ് വേദന കൊണ്ട് പോലും ഉറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ പറഞ്ഞവരുണ്ടല്ലോ അല്ലാഹ് നീ അവർക്ക് സമാധാനം നൽകണേ അല്ലാഹ് നീ ആശ്വാസം നൽകണേ അല്ലാഹ് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ വേദനകളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്
പടച്ചവനെ ഞങ്ങളുടെ മാതാപിതാക്കൾ അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാഹ്. പങ്കെടുക്കുന്നവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടുപോയുടെ ഖബറിലേക്ക് നിന്റെ മിസ്ല സവാബിനെ എത്തിക്കണേ അല്ലാഹ്. ഖബറിനെ സന്തോഷമാക്കണേ റഹ്മാനെ. മരിച്ചുപോയുടെ ഖബറിനെ സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ പ്രവാസ ലോകത്ത് ഒരുപാട് മുത്തുമുമിനീങ്ങൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ. അല്ലാഹുവേ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്ക് ജോലിയിലെ ഇൽമിലെ കുടുംബജീവിതത്തിലെ സമയങ്ങളിലെ ആരോഗ്യത്തിലെ സമ്പത്തിലെ കുടുംബങ്ങളിലെ സഹോദര സഹോദരിമാരുള്ള നീ ബർക്കത്ത് നീ ഏറ്റി തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على
على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് തന്ന ആയുസ് സമയം ഒക്കെ ചിലവഴിച്ച് 200-ലധികം സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ചെറിയ ദുആ ചെയ്ത് നമുക്ക് തൽക്കാലം ഇതിവിടെ അവസാനിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ ഇതിൻ്റെ എല്ലാ മിസ്ലി സവാബ് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ ബദരീങ്ങളൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മിസിൽ പങ്കെടുക്കുന്നവരിലും അവരുടെ കുടുംബങ്ങളിലും അല്ലാഹുവേ ഞങ്ങളുമായി ബന്ധപ്പെട്ട ആരൊക്കെ എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. മാറാ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ പറഞ്ഞവരുണ്ട് അല്ലാഹുവേ നീ പൂർണ്ണമായി ശിഫ നൽകണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് നീ മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ കടബാധ്യതകൾ കൊണ്ട് പ്രയാസം അറിയിച്ചവരുണ്ട്. കടങ്ങളൊക്കെ വീട്ടാനുള്ള എല്ലാ വഴികളും റബ്ബേ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. കടക്കാരായിക്കൊണ്ട് ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ മരിപ്പിക്കല്ല റഹ്മാനെ.
കടത്തോടുകൂടിയുള്ള മരണം ഞങ്ങൾക്കൊരാൾക്കും നൽകല്ല റബ്ബേ. മരിക്കുന്നതിന് മുമ്പ് സർവ്വ കടങ്ങളും വീട്ടി റാഹത്തുള്ള സന്തോഷമുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. മരിക്കുന്ന സമയം കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. സാമ്പത്തികമായ എല്ലാ വിഷമങ്ങളും റബ്ബേ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് വീർപ്പുമുട്ടി കടം കൊണ്ട് പ്രയാസം പറഞ്ഞവരല്ലാഹുവേ, അവർക്ക് ഹലാലായ വഴികളിലൂടെ കടങ്ങളൊക്കെ വീട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലി നല്ല ബറക്കത്ത് നൽകണേ അല്ലാ. ഉള്ളത് നല്ല ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ ഞങ്ങളിൽ നിന്ന് ആരൊക്കെ ദുനിയാവിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടോ എല്ലാവർക്കും റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. പാപമോചനം നൽകണേ അല്ലാ. നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മർഹമത്ത് നൽകണേ അല്ലാ. മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഖബർ ചെയ്ത് നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗ പൂന്തോ പാക്കണേ അല്ലാ. മക്കളില്ലാതെ പറഞ്ഞ സഹോദരിമാരടക്കമുള്ളവരുണ്ട്. അല്ലാഹുവേ, സൽസ്വഭാവികളായ മക്കളില്ലാതെ ശ്രമിക്കുന്ന ദമ്പതികൾക്കല്ലാ നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പ്രവാസ ലോകത്ത് ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നാടും വീടും കുടുംബം ഉപേക്ഷിച്ച് പ്രവാസ ലോകങ്ങളിൽ കഴിയുന്ന അല്ലാഹുവേ, ഞങ്ങളെപ്പോലെയുള്ള പ്രവാസികൾ അല്ലാഹുവേ, എല്ലാവിധ പ്രയാസങ്ങളും റബ്ബേ നീ മാറ്റണേ അല്ലാ. കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ജോലിയിൽ, സമ്പത്തില്, ആരോഗ്യത്തില്, സമയങ്ങളില്, സൗഹൃദങ്ങളിലൊക്കെ റബ്ബേ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദീർഘകാലമായ സുഖം ബാധിച്ചു കിടക്കുന്നവർ പറഞ്ഞവരുണ്ടല്ല, നീ പൂർണ്ണമായ ശിഫ നൽകണേ അല്ലാ. മക്കൾക്ക് സുഖമില്ലാതെ അറിയിച്ചവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ സംബന്ധമായി പറഞ്ഞവരുണ്ടല്ല, നീ ശിഫ നൽകണേ അല്ലാ. കിഡ്നി സംബന്ധമായി പറഞ്ഞവരുണ്ടല്ല, നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്കൊരാൾക്ക് റബ്ബേ അത്തരത്തിലുള്ള രോഗങ്ങൾ നീ നൽകല്ല അല്ലാ. എന്തെങ്കിലും മാരകമായ രോഗാണുക്കൾ ഞങ്ങളുടെ ആരുണ്ടെങ്കിൽ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ അതൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് നീ പ്രയാസപ്പെടുന്നവർക്കല്ലാ നീ ശിഫ നൽകണേ അല്ലാ. ഓപ്പറേഷൻ പറഞ്ഞവരുണ്ടല്ലാഹുവേ, ഇതിലൂടെ രോഗങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഉറക്കമില്ലാതെ പ്രയാസം പറഞ്ഞവരുണ്ടല്ലാഹുവേ, ഇതൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എന്നൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ബിസിനസ് ചെയ്യുന്നവരുണ്ടല്ല, കച്ചവടത്തിലൊക്കെ ജോലി ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, വീട് പണി തുടങ്ങി പാതി വഴിയിൽ നിർത്തിയവരുണ്ട്. അല്ലാഹുവേ, മുടങ്ങിയവരല്ലാഹുവേ അത് പൂർത്തീകരിക്കാനുള്ള ഹലാലായ എല്ലാ വഴികളും റബ്ബേ നീ തുറന്നു കൊടുക്കണേ അല്ലാ. തുറന്നു കൊടുക്കണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവര് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ഖൈറായ ഇണകൾ നീ നൽകണേ റഹ്മാനെ. കുടുംബങ്ങളിൽ അസ്വസ്ഥത പറഞ്ഞവരുണ്ട്, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് കുടുംബ അസ്വസ്ഥതകളിൽ നിന്നും കുടുംബജീവിതത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളിൽ വഴക്കുകളൊക്കെ റബ്ബേ നീ മാറ്റി സമാധാനം നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. മരിച്ചുപോയ മാതാപിതാക്കളുടെ ബന്ധുക്കളൊക്കെ ഖബറിന് സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ അല്ലാ. പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിസംബന്ധമായ പ്രയാസങ്ങൾ അറിയിച്ചവരുണ്ട്. അല്ലാഹുവേ, അതൊക്കെ നീ പ്രയാസങ്ങളൊക്കെ നീക്കി എത്രയും പെട്ടെന്നൊക്കെ തടിച്ചു കിട്ടാനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. സകലമായ പ്രശ്നങ്ങൾക്കുമല്ല പരിഹാരമാണല്ലോ സ്വലാത്ത്. അല്ലാഹുവേ, ഇന്നും പ്രവാസലോകത്തും ആളുകൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ നീങ്ങാൻ അല്ലാഹുവേ ഈ സ്വലാത്തിന്റെ മജ്‌ലിസിനെ
ആക്കണേ അല്ലാഹ്. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുമായി ബന്ധപ്പെട്ടവര് ഇവിടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. മനസ്സിലെ ഭാരങ്ങളെ നീക്കി കൊടുക്കണേ അല്ലാഹ്. ടെൻഷൻ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. പേടി നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ സ്ഥിരമായി സഹോദരില്ലാതെ വിഷമങ്ങൾ അറിയിക്കുന്നവരുണ്ട്. പേടി കൊണ്ട് മാനസികമായ വിഷമങ്ങളെ കൊണ്ട് വിവാഹം പോലും കഴിക്കാതെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരി അല്ലാഹുവേ വിഷമങ്ങൾ നീ മാറ്റി പൂർണ്ണ മനസ്സമാധാനവും മനസ്സിന്റെ ആരോഗ്യവും എല്ലാം നീ നൽകണേ അല്ലാഹ്. കുടുംബ പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ഭാര്യ ഭർത്താക്കന്മാരുടെയുള്ള പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ഐക്യം നീ നൽകണേ അല്ലാഹ്. പിശാചിന്റെ വിശ്വാസങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാഹ്. ശത്രുക്കൾ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവിധ കണ്ണുകളിൽ നിന്ന് നാവുകളിൽ നിന്ന് സൂയാണുക്ക അസൂയകളിൽ നിന്ന് ഷർറിൽ നിന്ന് പൈശാചികമായ വെട്ടിക്കൊടുക്കുകളിൽ നിന്ന് തടസ്സങ്ങളിൽ നിന്നൊക്കെ തരണേ അല്ലാഹ്. അല്ലാഹുവേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് മുത്തു മുഅ്മിനീങ്ങൾ അല്ലാഹുവേ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചൊല്ലിയ സ്വലാത്ത് ഹബീബായ തങ്ങളുടെ ഹളറത്തിൽ എത്തിച്ച് അവിടുത്തെ തിരുനോട്ട് നിങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. സകലമായ പ്രശ്നങ്ങൾക്കും പരിഹാരമാണല്ലോ സ്വലാത്ത്. അല്ലാഹുവേ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്തെല്ലാം വലിയ പ്രയാസങ്ങളുണ്ടോ, രോഗങ്ങളുണ്ടോ, കടങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ എല്ലാം സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടൊക്കെ റബ്ബേ നീ മാറ്റിത്തരണേ റഹ്മാനെ. സങ്കടങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാഹ്. മാറാ രോഗങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാഹ്. മനസ്സിന് നല്ല സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ആവേശത്തോടെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ മലായികത്തോട് ദുആകളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മനസ്സമാധാനമില്ലാതെ ടെൻഷനുകൾ കൊണ്ട് പറഞ്ഞവരുണ്ടല്ല, മനസ്സമാധാനം നൽകണേ അല്ലാഹ്. മരുന്ന് കൊണ്ട് മാറാത്ത രോഗങ്ങളല്ല, മന്ത്രം കൊണ്ട് മാറാത്ത തീരാത്ത വിഷമങ്ങൾ പ്രയാസങ്ങൾക്ക് പരിഹാരമാണല്ലോ അല്ലാഹുവേ. സ്വലാത്ത് മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ റബ്ബേ സ്വലാത്ത്. സ്വലാത്തിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി സഹോദരിമാരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. ജോലിയിലൊക്കെ നല്ല ഖൈർ ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്. പ്രയാസങ്ങൾക്ക് നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് നടക്കുന്നവര് അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു അതൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവിടെ വിഷമങ്ങൾ കാണുന്ന റബ്ബേ, അവിടെ കണ്ണുനീര് കാണുന്ന റബ്ബേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവിടൊക്കെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ മുറുതു തരണേ റബ്ബേ. എണ്ണിയാൽ ഒടുങ്ങാതെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ ഭാവികളാണ് അല്ലാഹുവേ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമായ ദോഷങ്ങളും അല്ലാഹ് ഈ മജ്‌ലിസിന്റെ സ്വലാത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. اللهم قبول ചെയ്യുമാറാകട്ടെ. നോമ്പുകളും മറ്റ് സൽക്കർമ്മങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാ കുറവുകളും ന്യൂനതകളൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി നമ്മൾ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ചെയ്യുന്ന അമലുകൾ ഖുശൂഅോടെ ഭയഭക്തിയോടെ ഇഖ്ലാസോടെ ചെയ്യാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇതിൽ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരിലേക്ക് ചെയ്തവർ ഷെയർ ചെയ്തവർ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അത്തൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ് ഒരു ബൈത്ത് കൂടി ചൊല്ലിയിട്ട് പോവാം. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العليم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم.
إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم إن شاء الله سبحانه وتعالى സ്വീകരിക്കട്ടെ ദുആ ഇൻഷാ അല്ലാഹ് ബാക്കി ഉച്ചക്കാശം ഉണ്ടാവും വിചാരിക്കാം അല്ലെങ്കിൽ എപ്പോൾ എണീക്കുമോ അപ്പം ഉണ്ടാവും വിചാരിക്കാം ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരും നിലാവ് നൗഷാദക്ക അതുപോലെ തന്നെ നൗഷാദക്ക ഷാറലി കമാൻ ടൈഗർ റഹീം പി വി ഫർസാന നിലാവ് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബർക്കത്തുള്ള പ്രദാനം ചെയ്യട്ടെ ആമീൻ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു റാഹത്തും സന്തോഷവും മനസ്സമാധാനം നൽകുമാട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബർക്കത്ത് നൽകുമാറാട്ടെ. സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്കും നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ മാനസികവും ശാരീരികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസവും ഒക്കെ തീർത്ത് റാഹത്തും സന്തോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. الحمد لله. അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ 100-ലധികം 500, 600, 300-ലധികം സ്വലാത്ത് റബ്ബേ ഞങ്ങൾ ഇന്ന് നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഒരുമിച്ച് കൂടിയ മുത്തുമുഅ്മിനീങ്ങൾ അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അല്ലാഹു എത്തിക്കണേ റഹ്മാനേ. ഓരോ സ്വലാത്തുകൾ ചൊല്ലുമ്പോഴും അവരുടെയൊക്കെ ചൊല്ലുന്നവരുടെ മാതാപിതാക്കളുടെ പേരടക്കമും ഹബീബായ മുത്തുനബിയുടെ അടുക്കലേക്ക് അല്ലാഹുവേ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹുവേ. ഞങ്ങളെ
നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ഒരുപാട് രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, കടം കണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവര്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും മനസ്സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവിധ ഖൈറിന്റെ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, എല്ലാത്തിന്റെയും ഖൈറിന്റെ വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. എല്ലാവിധ ശർറുകളിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് റബ്ബേ നീ കാവൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വയസ്സിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ആരൊക്കെയും കുടുംബങ്ങളിൽ മാറാരോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പല ഐഡികളിൽ നിന്നും ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ടല്ല, ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആക്സിഡന്റിൽ പെട്ട് ട്യൂബിട്ട് കിടക്കുന്ന സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഞരമ്പിന്റെ പ്രശ്നം കാരണം ട്യൂബിട്ടുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലായവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനേ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരി സുഖമില്ലാതെ കിടപ്പിലായി ഇവർ അറിയിച്ചവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ പരിപൂർണമായ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. രോഗികൾക്കെല്ലാം നീ ശിഫ നൽകണേ റഹ്മാൻ. എല്ലാവിധ മാറാരോഗങ്ങളെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്ക് റബ്ബേ നീ ഖൈറ് ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്. വേദനകൾ സഹിച്ചുകൊണ്ട് കിടക്ക് വീടുകളിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് നീ മോചനം നൽകണേ റഹ്മാനെ. കടബാധ്യതകളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരല്ലാഹുവേ, കടം കൊണ്ട് വീർപ്പുമുട്ടുന്നവരല്ലാഹുവേ, അവർക്ക് ഹലാലായ വഴികളിലൂടെ കടങ്ങൾ വീട്ടാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഈ ദിവസത്തിന്റെ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഉപജീവനത്തിലെ റിസ്ഖിൽ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പങ്കെടുക്കുന്നവരിൽ നിന്ന്, ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും റബ്ബേ ഖബറിലേക്ക് ഇതിന്റെയൊക്കെ മിസ്ലി സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. പങ്കെടുക്കുന്നവരുടെ പലരുടെയും മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുക്കള്, സ്നേഹിതന്മാര്, കൂട്ടുകുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ നിന്റെ എല്ലാ മിസ്ലി സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഗ്ഫിറത്തും റഹ്മത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. സ്വർഗ്ഗപൂന്തോപ്പാക്കണേ റഹ്മാനെ. മക്കളില്ലാതെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ഖൈറായ മക്കൾ നീ നൽകണേ അല്ലാഹ്. സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും പ്രവാസികളാണ്. നാടും വീടും കുടുംബവും എല്ലാം വിട്ടുവിടെ വിദേശത്ത് രാജ്യത്ത് ജോലി ചെയ്യുന്നവരാണ് ഞങ്ങളിൽ പലവരും. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീ തീർത്തു തരണേ റബ്ബേ. എല്ലാവരുടെയും ജോലിയിൽ ഖൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രവാസ ലോകത്തൊരു സുഖമില്ലാതെ ഒരുപാട് കാലങ്ങളായി കിടപ്പിലായവരുണ്ട്. അല്ലാഹുവേ, നീ അസുഖങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനെ. آمين برحمتك يا أرحم الراحمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. 200 സ്വലാത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ് 42 ഇൻഷാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم എല്ലാം കഴിയും കറി ഉണ്ടാക്കിയില്ല മാവല്ലേ ഇങ്ങള് പൊന്തിയാ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അല്ലാഹുവേ സ്വീകരിക്കണേ റഹ്മാനെ പരിശുദ്ധമായ റമളാനുകളിൽ നിന്ന് വിട പറയാൻ വിട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലാഹുവേ ചെയ്ത സൽക്രമങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ അല്ലാഹുവേ നോറ്റ നോമ്പുകളും ചെയ്ത സൽക്രമങ്ങളും അല്ലാഹുവേ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ മജ്ലിസുമായി ബന്ധപ്പെട്ട് ആരൊക്കെയും എല്ലാവരുടെ ജീവിതത്തിൽ നീ ഖൈറ് ബറക്കത്ത് നീ നൽകണേ അല്ലാഹുവേ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തും അല്ലാഹു നീ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ അല്ലാഹുവേ അല്ലാഹുവേ നീ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ റാഹത്തും നേടിയുള്ളവർ അല്ലാഹുവേ നീ ബറക്കത്ത് നീ നൽകണേ അല്ലാഹ് കുവൈത്തിൽ നിന്നൊരാൾ അല്ലാഹുവേ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ ഷമീം എന്നൊരു ഐഡിയ അല്ലാഹുവേ നീ ഖൈറ് ബറക്കത്ത് നീ ഏറ്റി കൊടുക്കണേ അല്ലാഹ് ഷാഹിദ് അല്ലാഹുവേ സന്തോഷം നൽകണേ അല്ലാഹ് ബറക്കത്ത് നൽകണേ അല്ലാഹ് സാലിബ് കൊല്ലം അല്ലാഹ് നീ ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ് അതുപോലെ ദരീവങ്ങൾ തുടങ്ങിയ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുൽ അല്ലാഹുവല്ലേ റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ അവിടുത്തെ മനസ്സിലുള്ള ഹലാലായ മുറാദുകളൊക്കെ റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ് എല്ലാ മുറാദും റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ് വിഷമങ്ങൾ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ സങ്കടങ്ങൾ കണ്ണേറ് നാഗോര സിഹ്റ് പൈശാചികമായ ഷർറുകൾ ശൈത്താനികമായ വസ്വാസുകൾ എല്ലാത്തിനും തൊട്ട് നീ കാവല് നൽകണേ റഹ്മാനെ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ സുൽത്താൻ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ ജോലിയിൽ നല്ല ബറക്കത്ത് ഏറ്റി കൊടുക്കുമാറാകട്ടെ കുടുംബജീവൻ സന്തോഷത്തിലാക്കട്ടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ നമ്മൾ നൽകുന്ന ഓരോന്നിൻ്റെയൊക്കെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയവർക്ക് ഖബറിൽ ഇതിന്റെ സന്തോഷം പ്രതിഫലം നൽകുമാറാകട്ടെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ ആമീൻ അവസാനത്തെ 100 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരു 10 മിനിറ്റ് اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم ബാങ്കിനോട് അടുത്ത സമയം ദുആക്ക് ഇജാബത്തുള്ള സമയം റമദാൻ മാസം 25-ാമത്തെ രാവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കിട്ടുന്നത് ഭയങ്കര ലാഭമാണ് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല ചെയ്തു കൊടുത്തോളൂ ഇൻഷാ അല്ലാഹ് اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അഷ്റഫ് റൂഹിനോട് എനിക്ക് നാട്ടിൽ പോകാൻ തടസ്സമുണ്ടെന്ന് മാറിക്കിട്ടാൻ പ്രത്യേകം ആവശ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്തുകൊണ്ട് സ്വലാത്ത് കൊണ്ട് തീരാത്ത ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും കെട്ടിക്കൊടുക്കുകളും തടസ്സങ്ങളും ഒക്കെ സ്വലാത്ത് കൊണ്ട് മാറിക്കിട്ടും. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് വരെ മരുന്നാണ്. ചികിത്സിച്ചിട്ടും മന്ത്രിച്ചിട്ടും മാറാത്തൊക്കെ സ്വലാത്ത് കൊണ്ട് മാറുന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിയ്യത്താക്കിയിട്ട് ദിവസങ്ങളെ കൊണ്ട് പറ്റുന്നത്ര എത്രയാണ് നമുക്ക് പറ്റുക ഉള്ളത് സ്വലാത്തിന് എണ്ണം വെച്ച് നിങ്ങൾ പതിവാക്കി ചൊല്ലുക. ആ മനസ്സിലെ ഉദ്ദേശം വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് ഫുള്ള് ഗ്യാരണ്ടി തരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ എന്ത് തടസ്സങ്ങളാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നീക്കി നാട്ടിൽ പോകാനുള്ള എല്ലാ വഴികളും സാഹചര്യങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. എവിടെയും പ്രതീക്ഷ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഖബറിലായാലും മരണസമയത്താണെങ്കിലും മഹ്ശറിലാണെങ്കിലും സിറാത്ത് പാലം വിട്ട് കിടക്കാനും എല്ലാത്തിനും ദാഹിച്ച വലയുന്നു. അത്രയും അമ്പിയാക്കള് നബിമാരൊക്കെ ഉണ്ടായിട്ടും അവസാനം നമ്മൾ ഹബീബായ തങ്ങളടുത്താണ് നമ്മൾ ചെല്ലുന്നത് ഹൗദുൽ കൗസർ കുടിക്കാൻ. അതുപോലെ ഷഫാഅത്തിന് വേണ്ടിയിട്ട് ഒക്കെ ചെല്ലുന്നത് മുത്തുനബിൻ്റെ അടുത്താണ്. നിസ്കാരത്തിൽ മുത്തുനബിയോട് തന്നെയാണ്. എവിടെ നോക്കിയാലും മുത്തുനബിൻ്റെ അടുത്തൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാത്തിനും പരിഹാരം മുത്തുനബിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വലാത്ത് ധാരാളം നിങ്ങളുടെ എണ്ണം വെച്ചിട്ട് ഞങ്ങൾക്ക് എണ്ണം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറ്റുന്നത് 500 1000 ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സമാധാനത്തിൽ എണ്ണം തേക്കാനല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന എത്രയാണോ 100 ആണെങ്കിൽ 100 200 ആണെങ്കിൽ 200 ദിവസം നിങ്ങൾ പതിവാക്കി ചൊല്ലി ഈ ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനാകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് തടസ്സങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു നീക്കി തരും. എല്ലാവർക്കും പറ്റും. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയിരിക്കും. യാതൊരു സംശയവുമാണ്. അത് ആത്മാർത്ഥതയും ഇഖ്ലാസും ഖുശൂഉം ഭയഭക്തിയും നമ്മുടെ ആ ഒരു ഇതുണ്ട്, എന്താണ് അതിന് പറയാ, ആ ഒരു ഇതുണ്ടെങ്കിൽ ആ പറഞ്ഞ ഇതാണ് ആ ഇതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിനുള്ള ഫലം കിട്ടിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. ഉദാഹരണങ്ങൾ ഇഷ്ടംപോലെ ഭയാർത്ഥങ്ങൾ ഇപ്പാൻ്റെ അടുത്ത് ചെന്നാണ് സ്ഥലത്താണ് അതിന് മരുന്ന്. ഇവിടെ വേറെ മരുന്നൊന്നും ഇല്ലല്ലോ. ക്യാൻസർ നിങ്ങൾക്ക് ഭയാർത്ഥങ്ങൾ അറിയാണെങ്കിൽ എല്ലാവർക്കും വരും. ഓരോ വീട്ടിലായാലും മജീസിലായാലും ആംബുലൻസുകളൊക്കെ നിരന്ന് കിടക്കുകയാണ്. വരുന്നവരൊക്കെ അറിഞ്ഞിട്ടാണെങ്കിൽ പോകുമ്പോൾ ചൊറിച്ചിട്ടാണ് പോകലും. അപ്പോൾ അത് നേരിട്ട് കാണുന്നവർക്കേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ട് വന്നത് സ്വലാത്തിൻ്റെ മഹത്വം, സ്വലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എന്തായാലും പ്രിയപ്പെട്ട സഹോദരൻ്റെ തടസ്സങ്ങൾ അത്രയും പെട്ടെന്ന് നീങ്ങി കൊടുക്കുമാറാകട്ടെ. ഖൈറായ ഫതഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുമാറാകട്ടെ. സന്തോഷം കേൾക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് പറഞ്ഞ സ്വലാത്ത് പതിവാക്കാമെന്ന് മാത്രം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. سارك وبركاته الغد ഞങ്ങൾ ഓർമ്മയിക്കോട്ടെ എന്ന് വെച്ച് വിളിച്ചതിനാണ്. اللهم صل الشافي وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
30 സാധനം ബാക്കിയുണ്ട്. യുഎക്കാർക്ക് ബാങ്ക് കൊടുക്കാൻ സമയമായില്ല. ഇൻഷാ അല്ലാഹ് തിരി ദുആ ചെയ്തിട്ട് പിരിയാം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ ചൊല്ലിയ സ്വലാത്തുകൾ ഹബീബായ തങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെ എല്ലാ മിസ്ലി സവാബിനെ എത്തിക്കണം റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹ് നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ മീസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ മുറാദുകൾ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സഹോദര സഹോദരിമാര് അല്ലാഹുവേ മനസ്സിന്റെ വല്ലാത്ത പ്രയാസങ്ങളെ കൊണ്ട് പറഞ്ഞവരുണ്ട്, പേടികൊണ്ട് ഹൃദയം വിറയ്ക്കുന്നവർ പറഞ്ഞവരുണ്ട്, മജ്‌ലിസിൽ ഉറങ്ങാൻ അതുപോലെ മനസ്സിൽ പങ്കെടുക്കുന്നതിൽ ഉറങ്ങാൻ കഴിയാതെ പറഞ്ഞവരുണ്ട്. അല്ലാഹു അതുപോലെ ചിന്തകളുടെ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, മനസ്സിന് വല്ല ഭാരമുള്ളവർ പറഞ്ഞവരുണ്ട്. അല്ലാഹു നീ എല്ലാവർക്കും നീ സംരക്ഷണം നൽകണേ അല്ലാഹ്. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ റബ്ബേ നീ സമാധാനം നൽകണേ റഹ്മാനേ. അല്ലാഹു എല്ലാ പിശാചിന്റെ വസ്വാസുകളിൽ നിന്നും റബ്ബേ ദോഷങ്ങളിൽ നിന്നും അവരെ ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളെപ്പോലെ സാധാരണക്കാർ അല്ലാഹുവേ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവർക്ക് നീ കാവല് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവിടെ എല്ലാ കാര്യങ്ങളും റബ്ബേ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ മൈസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനേ. മരണപ്പെട്ടു പോയ മാതാപിതാക്കള് അല്ലാഹുവേ ഞങ്ങൾ നോക്കി ഇത്രയും വളർത്തി വലുതാക്കി ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാക്കള് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാഹ്. മരണപ്പെട്ടു പോയുടെ ഖബറിന് സന്തോഷം നൽകണേ അല്ലാഹ്. സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും ഖബറിൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവിടുത്തെ മക്കളിരിക്കുന്നവർ പേരമക്കളിരിക്കുന്നവരൊക്കെ ഉണ്ട്. അല്ലാഹുവേ നിന്റെ ബർക്കത്ത് കൊണ്ട് അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഒറ്റ മജ്‌ലിസ് പോലും മുടങ്ങാതെ പങ്കെടുക്കുന്ന പല അഡ്മിന്മാരടക്കമുള്ളവരുടെ ഉപ്പ മരണപ്പെട്ടവരുണ്ട്, ഉമ്മ മരണപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാഹ്. ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പങ്കെടുക്കുന്നവരിലും അല്ലാതെയുമായി രോഗികൾ ഒരുപാടുണ്ട്. അല്ലാഹുവേ നാട്ടിലും ഇവിടെയും ഒക്കെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ നീ പൂർണ്ണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. എല്ലാ രോഗങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. വേദനകൾ കാരണം ഉറങ്ങാൻ കഴിയാതെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ആക്സിഡന്റ് പറ്റിക്കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഏട്ടത്തി ജ്യേഷ്ഠത്തി അനിയന്മാർ ഹോസ്പിറ്റലിൽ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ബ്ലഡുമായി ബന്ധപ്പെട്ട് തലച്ചോറിന്റെ നരമ്പുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ട്യൂബിട്ട് കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരുടെയും രോഗങ്ങൾ നീ മാറ്റിത്തരണേ റഹ്മാനേ. കിടപ്പിലാകുന്ന രോഗങ്ങൾ തന്ന് ഞങ്ങളെ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനേ. അല്ലാഹുവേ പങ്കെടുക്കുന്ന ഞങ്ങളിൽ പലവരും അല്ലാഹുവേ ഇലയിൽ വാച്ച് ചെയ്യുന്നവര് നിന്നു വേണ്ടി സഹകരിക്കുന്നവർ അല്ലാഹുവേ ആമീൻ പറയുന്ന മുത്തു മുഅ്മിനീങ്ങൾ അവരുടെയൊക്കെ മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്. അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും എല്ലാം അറിയുന്ന റബ്ബേ, ആരും കാണാത്ത കണ്ണീര് കാണുന്ന റബ്ബേ, അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടി നിൽക്കുന്നവരുണ്ട്. അല്ലാഹുവേ നീ ഹൈറായ വഴി തുറന്നു കൊടുക്കണേ റബ്ബേ. എല്ലാ ഹൈറിന്റെ ഹലാലായ വഴികൾ റബ്ബേ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ. പരിശുദ്ധമായ റമളാൻ ഞങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന റമളാനാക്കണേ അല്ലാഹുവേ. റമളാൻ വിട പറയുമ്പോൾ അല്ലാഹുവേ അനുകൂലമായി സാക്ഷി പറയുന്ന റമളാനാക്കി തരണേ റബ്ബേ. നോറ്റ നോമ്പുകളൊക്കെ നീ കബൂലാക്കണേ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാര് അല്ലാഹുവേ ആര് കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ കൈവെടിയല്ല റബ്ബേ. അല്ലാഹുവേ പാപമോചനം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന ദോഷങ്ങളും അല്ലാഹുവേ പുണ്യസ്വലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ബാങ്കിനോടടുത്ത് ദുആക്ക് ഇജാബത്തുള്ള സമയം, ദുആക്ക് ഇജാബത്തുള്ള മണ്ണിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ദുആക്ക് ഇജാബത്തുള്ള ബാങ്കിന്റെ സമയം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആമീൻ പറയുന്ന അല്ലാഹുവേ നീ സ്വീകരിക്കണേ സകല ദോഷങ്ങളും റബ്ബേ നീ പുറത്തു തരണേ അല്ലാഹുവേ നീ മാപ്പ് നൽകണേ നീ ഗഫാറും റഹീമുമാണല്ലോ നീ മാപ്പ് തന്നില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമല്ലോ അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹുവേ. നോമ്പുകാര് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ ആഖിബത്ത് നീ നന്നാക്കി തരണേ ഈമാനി സലാമത്താക്കി തരണേ മരണസമയം റബ്ബേ നീ നന്നാക്കി തരണേ റബ്ബേ. മരണസമയം നീ നന്നാക്കി തരണേ മരണസമയം നീ നന്നാക്കി തരണേ റഹ്മാനെ. അതുപോലെ കൊണ്ട് വസീയത്ത് ചെയ്ത് സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ എല്ലാ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹു. ദിവസവും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സഹോദര സഹോദരിമാർ അല്ലാഹു നീ ബറക്കത്ത് നൽകണേ നീ ബറക്കത്ത് നീ നൽകണേ മാറാ രോഗങ്ങൾക്ക് സ്വലാത്തിലൂടെ നീ രോഗങ്ങൾ ശിഫ നൽകണേ അല്ലാഹു. മനസ്സിലെ പ്രയാസങ്ങൾ സ്വലാത്തിലൂടെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وعلى آله وصحبه. سبحان ربك رب العزة عما يصفون وسلام وسلم الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. الله سبحانه وتعالى നമ്മുടെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരെ മലപ്പുറം സുൽത്താൻ നൗഷാദ് ഷെഹർലാൻഡിലേക്ക് ആൻഡ് AC റാഹത്ത്, അതുപോലെ നിസാർക്ക, അഷ്റഫ് TRS പ്രോഗോ, അതുപോലെ തന്നെ ഷഹീദ കുവൈത്ത്, അതുപോലെ നല്ല പേരെന്താ പറഞ്ഞു മറന്നുപോയി, ഹസൻ അല്ലേ, ഓക്കെ ഹസൻ, അതുപോലെ യൂനുസ്ക 143, അങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർ നിങ്ങൾ ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തത്, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് ഇരുലോകത്തും നൽകുമാറാകട്ടെ. നിങ്ങൾ നൽകിയതിൻ്റെ ഒക്കെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെ ഉണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ മിസ്ല സവാബ് നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് രാത്രി 9:30-10 മണിയുടെ ഇടയിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഹദ്ദാദ് റാത്തീബിൻ്റെ മജ്‌ലിസ് ആരംഭിക്കും. പരമാവധി നിങ്ങളൊക്കെ പങ്കെടുക്കുക. വരുമ്പോൾ ഒരു 10 ആളെയും കൂട്ടിക്കൊണ്ട് പോരുക. ചിലവില്ലാത്ത കേസാണ്. ഇനി അടുത്ത റമളാൻ കൊണ്ടുവങ്ങളുണ്ടാവോ പറയാൻ ഞാൻ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോരി. അവിടെയൊക്കെ ചാരി നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും, ഫസ്റ്റ് ചാരിക്കുന്നവർ, പള്ളീൻ്റെ ബാക്കിൽ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ തോണ്ടിക്കാണ്ട് പോകുന്നവിടെ ഇൻഷാ അല്ലാഹ് എല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.